ഹലോ, വെൽക്കം ബാക്ക് ടു ഹാറ്റ്സ് കഫേ. അപ്പോൾ ഇന്നൊരു കുട്ടി ട്രാവൽ വ്ളോഗാണ്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോവാം. വളരെ ഭംഗിയുള്ള, കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. മസ്കറ്റിൽ നിന്ന് സൂറ് റോഡിലേക്കുള്ള വഴിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സ്ഥലമുള്ളത്. അൽ ഹാജർ എന്ന സ്ഥലത്ത് നിന്ന് വാദി അൽ മായി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കുള്ള റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. പറഞ്ഞ സ്ഥലത്തോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ റോഡിൻ്റെ സ്റ്റൈലൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ച് ടാറില്ലാതെയും കുറച്ച് ടാറൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ഭാഗത്ത് ഇപ്പോൾ ടാറില്ല കേട്ടോ. ഒമാനിൽ ഇപ്പോൾ ടാറില്ലാത്ത റോഡൊക്കെ വളരെ അപൂർവമായിട്ടുള്ളൂ. അപ്പോൾ അതിലൊന്ന് ഇവിടെയാണുള്ളത്. ഇനി ഇങ്ങോട്ട് രണ്ട് സൈഡിൽ ഫുള്ളായിട്ട് മലകളാണ്. രണ്ട് മലകൾക്കിടയിൽ കൂടെയുള്ള റോഡ് യാത്രയാണ്. അപ്പോൾ അത് പ്രത്യേക രസമാണ് കേട്ടോ. നമുക്ക് ഈ ഫോണിലൂടെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. രണ്ട് സൈഡിലും കണ്ണെത്താ ദൂരത്തോളം മലകളാണ്. അപ്പോൾ ഇത് നമ്മളെ ടാർ റോഡ് വീണ്ടും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങോട്ട് വെയിൽ ഇല്ല, മലകളുടെ ഇടയിലായതുകൊണ്ട് ഈ സ്ഥലം തന്നെ ഒട്ടും വെയിലില്ല കേട്ടോ. ഇവിടെ അവിടെ നിന്ന് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടാണ് ഈ വെയിൽ വരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നമ്മുടെ ഹോളിവുഡ് ഫിലിമിലൊക്കെ കാണുന്ന ആ ഒരു സ്ഥലമില്ലേ, നമ്മുടെ ജുറാസിക് വേൾഡിലൊക്കെ കാണുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ നമ്മളെ ഗുരു ഫിലിമില്ലേ, അതിലൊക്കെയുള്ള സ്ഥലം പോലെ തോന്നും. നേരിട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട് കാണാൻ. എത്രത്തോളം ഈ ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ വന്നിട്ട് നോക്കാൻ. 4 ചുറ്റും മലകൾ മാത്രം, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു റോഡും. ഇവിടെ വേറെ കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ മലകൾ തന്നെ. പക്ഷേ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അധികം ആരും എത്തിപ്പെടാത്തൊരു സ്ഥലമാണ് ഇത്. ഇവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ്, വാദി അൽ മായി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്. കണ്ടില്ല, രണ്ട് ഭാഗത്തും അത്രയും വലിയ മലകളാണുള്ളത്. ഒമാനിൽ കൂടുതലായിട്ടും മലകൾ തന്നെയാണുള്ളത്. പക്ഷെ ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ റോഡ് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് പിക്കൊക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയാണ്, എടുത്തു കഴിഞ്ഞാൽ കാണാൻ. ഇപ്പോൾ ചെറിയ ചെറിയ ഗുഹകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടെയൊന്നും കയറി നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും ഈ അമിറാത്ത്, സൂറ്, മസ്കറ്റ് ഏരിയയിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കണം. കാരണം അത്രയും രസമാണ് ഇവിടെ വന്നിട്ട് ഇത് കാണാനായിട്ട്. ഗ്രാമത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ വന്ന ആ ഒരു റോഡ്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വേറെ കാണാനൊന്നും കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ ആ ഒരു ഓഫ് റോഡിലൂടെയുള്ള യാത്ര പ്രത്യേക രസമാണ്. പ്രത്യേകിച്ച് ആ മലകളും പാറകളൊക്കെ ആയിട്ട് വേറെ തന്നെ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു ഫീലിംഗ് ആണ് കേട്ടോ അതിലൂടെ വരുമ്പോൾ.
അപ്പോൾ ഇവിടുത്തെ സ്കൂളാണിത്. നമ്മൾ പിന്നെ കൂടുതൽ അങ്ങ് മുന്നോട്ടൊന്നും പോയിട്ടില്ല. സ്കൂളിൻ്റെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോയി. ഇവിടെ വലിയൊരു സ്റ്റേഡിയം ഉണ്ട്, ഇതാ കാണുന്നത് സ്റ്റേഡിയമാണ്. എനിക്കൊന്ന് ഒമാനിൽ കൂടുതലായിട്ടും നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള മലകൾ അല്ലേ. ഏത് സൈഡ് പോയി കഴിഞ്ഞാലും കൂറ്റൻ മലകളാണ് ഒമാൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാന്ന്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കണ്ട ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് വെയിൽ കട്ടാവും. പിന്നെ ആ മലകൾ കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴാണ് വീണ്ടും വെയിൽ കിട്ടുന്നത്. അപ്പോൾ നല്ല രസമാണ് ഇതിൽ എന്തായാലും പോകാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഏരിയയിലുള്ളവരാണെങ്കിൽ ഒന്ന് ഇവിടെ വരെ വന്ന് നോക്കുക. അപ്പോൾ നമ്മൾ വാദി അൽമായി റോഡിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാലാവസ്ഥ നല്ല ചൂടാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ചൂടായിട്ടുള്ള സമയമാണ്. ജൂൺ ജൂലൈ മാസങ്ങളാണ് ഇവിടെ ഏറ്റവും ചൂടായിട്ടുള്ള സമയം. ഇനി നമ്മൾ ഈ അമ്രാത്ത് സൂർ റോഡിലുള്ള ഏരിയയിലുള്ള സ്ട്രീറ്റ് ഫുഡ് ഏരിയ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ഫുഡിൻ്റെ സെക്ഷനാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞ് തട്ടുകട, നമ്മുടെ നാട്ടിലെ തട്ടുകടകൾ പോലത്തെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു തട്ടുകടകളാണ്. അപ്പോൾ ഇത് ഫുൾ സ്ട്രീറ്റ് ഫുഡ്സ് മാത്രമാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ തേഴ്സ്ഡേയ്സിലും ഫ്രൈഡേയ്സിലാണ് ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഏരിയയിൽ വന്നപ്പോൾ എന്തായാലും ഒന്ന് മിഷ്കാക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മിഷ്കാക്ക് നമ്മുടെ ഒമാനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡാണ്. അത് ബീഫ് വെച്ചിട്ടുള്ളതും മട്ടൺ വെച്ചിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഷോപ്പ് കയറിയിട്ടില്ല, ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ട്രീറ്റ് ബർഗർ എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. ഇതവിടെ ചുറ്റും നമ്മളെ നാട്ടിലെ തട്ടുകടകൾ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു കടകളാണ്. മെയിനായിട്ട് ബർഗേഴ്സും പിന്നെ മിഷ്കാക്കും തന്നെയാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് മിഷ്കാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിഷ്കാക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇറച്ചി ഉണ്ടല്ലോ, ബീഫ് മട്ടൺ ഏതാച്ചാൽ അത് സ്ക്യൂറിലിങ്ങനെ കുത്തിയിട്ട് ചുട്ടെടുക്കുന്നതാണ് മിഷ്കാക്ക്. അപ്പോൾ അതൊരു കനലിൽ വെച്ചിട്ട് ഇവർ പ്രത്യേക മസാലയൊക്കെ തേച്ചിട്ട് ചുട്ടെടുക്കുന്നതാണ്. അത് ഇവരുടെ പ്രത്യേക സോസ് ഉണ്ട്, അത് ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പുളിയൊക്കെ ചേർത്തിട്ടുള്ള സോസാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഒമാനിയുടെ മെയിൻ ഒരു സ്ട്രീറ്റ് ഫുഡ് ഐറ്റം എന്ന് പറയുന്നതാണ് കേട്ടോ ഈ മിഷ്കാക്ക്. അവർ വീടുകളിൽ ഇത് റെഡിയാക്കുന്നുണ്ട്. അവർ സ്പെഷ്യലായിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ വീടിൻ്റെ മുറ്റത്തിരുന്നിട്ട് ഇതുപോലെ എല്ലാവരും വട്ടത്തിരുന്നിട്ട് ചുട്ടെടുക്കുന്ന സാധനമൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള സോസിൽ അവർ റെഡിയാക്കി തരും. സ്വീറ്റ് സോസ് ഉണ്ട്, പിന്നെ ഹോട്ട് സോസ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളതാണ് പുളി വെച്ചിട്ടുള്ള ഒരു ടാമറിൻ സോസ്. അതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതാണ് മിഷ്കാക്ക്. ഇപ്പോൾ ഇറച്ചി കനലിൽ ചുട്ടെടുക്കുന്നതാണ് സംഭവം. മിഷ്കാക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സോസിന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ തമ്മിൽ ഭയങ്കര അടിയായിരിക്കും. കാരണം പുളിയുടെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവരതിൻ്റെ കവറൊക്കെ മുഴുവനായിട്ട് തുടച്ച് വടിച്ചിട്ട് കളയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്